ഹായ് ഫ്രണ്ട്സ്, ഡേ നൈറ്റ് ഫിഷിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ പേര് ജസീർ. അപ്പം നമ്മളെ കൂടെ ഉള്ളത് സെയ്തു ആണ്. നമ്മൾ മെയിനായിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന മീൻ വെച്ചാൽ വാള, അതേപോലെ തന്നെ ചെമ്പല്ലി, പിന്നെ അതേപോലെ ചെറുമീനൊക്കെയാണ്. അപ്പോൾ അതിനുള്ള സ്പൂണ്, ലൂറ് ഒക്കെ നമ്മളിന്ന് ഫ്രോഗൊക്കെ കരുതിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ സ്റ്റോപ്പ് ചെയ്യണ്ട, അതന്നെ സ്റ്റോപ്പ് ചെയ്യാണ്. 3-4 വീഡിയോ നല്ലൊരു ബ്രീഡായിട്ടും നല്ല ബ്രീഡാണ്. അപ്പച്ച ബ്രീഡ് കരിക്ക്, ഷിമാനോ കരിക്ക് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ സൈഡിൽ മീൻ അടിച്ചിട്ടുണ്ട്. ലൂറാണ്. ഡ്രാഗ് പോണില്ല. ഡ്രാഗ് എന്താ മീനൊന്നാവില്ല. ചെമ്പല്ലി. സൂപ്പർ, പൊളിച്ച്. ചെമ്പല്ലി ആഗ്രഹം പറഞ്ഞ ചെമ്പല്ലി നോക്കി കണ്ടില്ല. ഏതാ ലൂറേ? കേജി ഉണ്ടാവില്ല. കേജി 3/4 kg. ലൂറ് ലുക്കാഡോ സ്പാരോ 132. വാള ചെമ്പില്ല. നമ്മൾ മീൻ അടിച്ചിട്ടുണ്ട്. വാളട്ടാ അത് വലിച്ച് കൊണ്ടുപോകണം. മൈക്കികളി
നഗിക്കോട്ടെ എടാ അവിടെ അടി കല്ലാണ് കുറ്റിയുണ്ട്. കൊണ്ടുണ്ട് ചുറ്റിയാണ്. കാണുമ്പോൾ മനസ്സിലുണ്ടാവും സാധനം കാണുമ്പോഴത്തേനും. മാഷാ അല്ലാ. പൊളിച്ച് എത്ര ഉണ്ടാടാ? 3.5 4 കയറാതിട്ടോ. കയറി കെട്ടിക്കോ. പറയാൻ പറ്റില്ല, ഇപ്പം ചാവൂത് കാര്യം കെട്ടിക്കാളേ അതല്ലേ. അതൊരു വെള്ളതെന്താ ഇതിമ ബ്രൈഡബിള് അത് ചുറ്റി പോയിട്ടല്ലേ. അവർ ചൂണ്ടിടണം, അങ്ങോട്ട് പോകണ്ട, കുറച്ചും കൂടി പൊന്തിച്ച് നോക്കാം. നേരെ പൊന്തിച്ചു, സ്ട്രൈറ്റ് പൊന്തിച്ചു. യെസ് എന്നിട്ടാ ഏകദേശം ഒരു 3.5 പൊളിച്ച്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ മീനിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. നമ്മളെ ചെയ്ത് വെയിങ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. 2.3 3 കണക്കാ. 3 kg കറക്റ്റ്. പറ്റിട്ടാ ഇതിൽ നോക്കില്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്തത് 3.5 4 3 കറക്റ്റ്. എന്തായാലും അൽഹംദുലില്ലാ. എത്ര? 3/4 കിലോ. 870. 870.